നമസ്കാരം. സെലിബ്രിറ്റി കാരിക്കേച്ചർ ഷോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ ആഴ്ചകളായി സാഹിത്യത്തിന് നോബൽ സമ്മാനം കിട്ടിയ വ്യക്തിയെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടക്കും. നമുക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ട ലാറ്റിൻ അമേരിക്കൻ എഴുത്തുകാരനായ മരിയോ വർഗാസ് യോസയ്ക്കാണ് ഈ വർഷത്തെ നോബൽ സമ്മാനം. ഇതിനു മുമ്പ് ലാറ്റിൻ അമേരിക്കൻ എഴുത്തുകാരന് കിട്ടിയത് മാർക്കേസിനാണ്. ആദ്യമായി സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ഒരു ഏഷ്യക്കാരന് കിട്ടുന്നത് ഇന്ത്യയുടെ ഏറ്റവും പ്രിയപ്പെട്ട കവിക്കാണ്. പേര് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെയാണ്, മഹാനായ ആ വിശ്വകവിയെയാണ് നമ്മളിന്ന് ഇവിടെ വരച്ച് അവതരിപ്പിക്കുന്നത്. എന്നാണ് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ആദ്യമായി ഒരു ഇന്ത്യക്കാരൻ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാം. 1913 ഗീതാഞ്ജലി എന്ന ടാഗോറിൻ്റെ കൃതിക്കാണ് നോബൽ സമ്മാനം കിട്ടിയത്. ഗീതാഞ്ജലി എഴുതിയിട്ടും 100 വർഷമായിരിക്കുന്നു. 1910 157 ബംഗാളി കവിതകൾ, ബംഗാളി ഭാഷയിൽ എഴുതിയ 157 കവിതകളുടെ സമാഹാരമാണ് ഓഫറിംഗ് ഓഫ് സോങ്സ് ഗീതാഞ്ജലി. ഗീതങ്ങളുടെ അഞ്ജലി എന്നാണ് അത് അറിയപ്പെടുന്നത്. അപ്പോൾ ഗീതാഞ്ജലിയിലെ ഏറ്റവും എനിക്കിഷ്ടമുള്ള കവിതയാണ് 35-ാമത്തെ ഗീതം. അത് ചൊല്ലിക്കൊണ്ടായിരിക്കും ടാഗോറിനെ ഞാൻ വരയ്ക്കുന്നത്. അതിലെ വരികൾ ചൊല്ലിത്തീരുമ്പോഴേക്കും ടാഗോറിൻ്റെ ചിത്രവും പൂർത്തീകരിച്ചിരിക്കും. വേർ ദ മൈൻഡ് ഈസ് വിത്ത് ഓഫ് ഫിയർ ആൻഡ് ദ ഹെഡ് ഈസ് ഹെൽ ഹൈ, വേർ നോളജ് ഈസ് ഫ്രീ, വേർ ദ വേൾഡ് ഹാസ് നോട്ട് ബീൻ ബ്രോക്കൺ അപ്പ് ഇൻ ടു നാരോ ഡൊമസ്റ്റിക് വോൾസ്, വേർ ദ വേൾഡ്സ് കം ഔട്ട് ഫ്രം ദ ഡെപ്ത് ഓഫ് ട്രൂത്ത്, വേർ ദ ടയർലെസ് സ്ട്രൈവിംഗ് സ്ട്രെച്ച് ഇസ് ആംസ് ടു വേഴ്സ് പെർഫെക്ഷൻ, വേർ ദ ക്ലിയർ സ്ട്രീം ഓഫ് റീസൺ ഹാസ് നോട്ട് ലോസ്റ്റ് ഇസ് വേ ഇൻ ടു ഡ്രീറി ഡെസേർട്സ് ആൻഡ് ഓഫ് ഡെഡ് ഹാബിറ്റ്സ്, വേർ ദ മൈൻഡ് ഈസ് ലെഡ് ഫോർ വേ ബൈ ദി ഇൻ ടു എവർ വൈഡനിങ് തോട്ട് ആൻഡ് ആക്ഷൻ, ഇൻ ടു ദാറ്റ് ഹെവൻ ഓഫ് ഫ്രീഡം മൈ ഫാദർ ലെറ്റ് മൈ കൺട്രി അവേക്ക്. ഇതാ ഗീതാഞ്ജലിയിലെ 35-ാമത്തെ ഏറ്റവും മനോഹരമായ കവിത ചൊല്ലിത്തീർന്നപ്പോഴേക്കും ടാഗോറിൻ്റെ ചിത്രവും നമ്മളിവിടെ പൂർത്തീകരിച്ചിരിക്കുന്നു. താടിയും മുടിയുമാണ് ടാഗോറിൻ്റെ ഏറ്റവും പ്രധാന ഐഡൻറ്റിറ്റി. 1941 ഓഗസ്റ്റ് 7-ാം തീയതിയാണ് ടാഗോർ മരിക്കുന്നത്. അദ്ദേഹത്തോടുള്ള ആരാധന, ജനത്തിൻ്റെ ആരാധന എത്രയാണെന്നറിയാൻ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരത്തിൽ നിന്നും ഈ താടിയുടെയും മുടിയുടെയും ഇഴകൾ ആരാധകർ ചെറുതായി അത് കട്ട് ചെയ്തെടുത്തുകൊണ്ട് പോയി വീട്ടിൽ സൂക്ഷിച്ച് വെക്കാൻ ഭയങ്കര തിക്കും തിരക്കുമായിരുന്നു. ആ ഒരു മനുഷ്യൻ്റെ ആ താടി പോലും, താടി രോമം പോലും എത്രയോ അമൂല്യമായി സൂക്ഷിച്ചു വെക്കുന്ന ഇന്ത്യൻ ജനത, ഒരു കവിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമാണത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഗീതാഞ്ജലി എഴുതിയിട്ട് 100 വർഷമായി. അത് ബംഗാളി ഗീതാഞ്ജലിയാണ്. 1912 ഗീതാഞ്ജലി ടാഗോർ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത് WB Yeats അവതാരികയോടുകൂടി പ്രസിദ്ധപ്പെടുത്തുന്നത്. ആ ഗീതാഞ്ജലിക്കാണ് ഇംഗ്ലീഷ് വേർഷനാണ് 1913 സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം കിട്ടുന്നത്. ഏതായാലും ടാഗോറിനെ എളുപ്പത്തിൽ വരയ്ക്കാവുന്ന ചിത്രമാണ്. അടുത്ത തിങ്കളാഴ്ച ഇതേ സമയത്ത് മറ്റൊരു ടോപ്പ് സെലിബ്രിറ്റിയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.